എല്ലാവർക്കും പുതിയൊരു റീഡിംഗിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഏഞ്ചൽ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അവരുടെ മനസ്സിൽ നിങ്ങളുണ്ടോ എന്നുള്ളതാണ്. അതായത് നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റിലാണെങ്കിലും സിംഗിളാണെങ്കിലും അല്ലെങ്കിൽ ഈ ടോപ്പിക്ക് കണ്ടപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു വ്യക്തി വന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ടോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതല്ല, ഈ ടോപ്പിക്ക് കണ്ടപ്പോൾ നിങ്ങൾക്കൊന്ന് കണ്ടു നോക്കണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കിത് കണ്ടു നോക്കാവുന്നതാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ടോ എന്ന് മാത്രമല്ല നമ്മളിന്ന് നോക്കുന്നത്, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ ഉണ്ടെങ്കിൽ അതിന് കാരണം എന്താണ്, അതായത് അതുകൊണ്ടാണ് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുള്ളത് എന്നും നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇന്നത്തെ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. വരും അവരുടെ മനസ്സിൽ നിങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം അവരുടെ മനസ്സിൽ നിങ്ങളുണ്ട് എന്ന് തന്നെയാണ്. ആ ഒരു മെസ്സേജാണ് എനിക്ക് ലഭിക്കുന്നത്. ആദ്യമേ എനിക്കിവിടെ മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, സോൾമേറ്റ്, ട്വിൻ ഫ്ലെയിം, ലൈക്ക് പാസ്റ്റ് ലൈഫ് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ, അതിൻ്റെ ഒരു എനർജി, ആ ഒരു എനർജി എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം ഈ വ്യക്തി നിങ്ങളുടെ സോൾമേറ്റ് ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. എന്തായാലും ആ ഒരു എനർജി എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. ഇവിടെ രണ്ട് തരത്തിലുള്ള എനർജി എനിക്ക് ലഭിക്കുന്നുണ്ട്. ഒന്ന്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ. രണ്ട്, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരാൾ. ഇത് രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം എന്നായിരിക്കും ചിന്തിക്കുന്നത്. ഒരു വ്യക്തിയെ നിങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ട്, ആ വ്യക്തി നിങ്ങളെയും ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ നോ കോണ്ടാക്റ്റിലാണെങ്കിൽ ആ വ്യക്തി നിങ്ങളെയും ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾ ആ വ്യക്തിയെയും ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഒരു വ്യക്തിയെ നിങ്ങൾക്കറിയില്ല, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ നിങ്ങൾക്കറിയില്ല. ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്താണോ അത് മാത്രം നിങ്ങളെടുക്കാം. വീഡിയോ കാണുന്നതിൽ കുറേ പേരെങ്കിലും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആ വ്യക്തി നിങ്ങളെപ്പറ്റി ഒത്തിരി ചിന്തിക്കുന്നുണ്ട്. മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അത് ആ വ്യക്തി നിങ്ങളോട് തുറന്ന് പറയുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ ഒരു സംശയം, ആ വ്യക്തി നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ടോ എന്ന് നിങ്ങൾക്കൊരു സംശയം തോന്നാൻ കാരണം ആ വ്യക്തി നിങ്ങളോട് അത് തുറന്ന് പറയുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ്റെ എനർജിയാണ് കൂടുതലായിട്ട് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നതെന്ന്. എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും നോ കോണ്ടാക്റ്റിലല്ല, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ്റെ എനർജിയാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ആ പേഴ്സിനെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്, ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിലും ആ പേഴ്സണുണ്ട്, ആ പേഴ്സൻ്റെ മനസ്സിലും നിങ്ങളുണ്ട്. പക്ഷേ നിങ്ങളെക്കാൾ കുറച്ചുകൂടി ഓവർ തിങ്ക് ചെയ്യുന്നത് അവരായിരിക്കും. പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജും എനിക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്ക് ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് എന്നുള്ളതാണ്. അതായത് എനിക്ക് ലഭിക്കുന്ന ഒരു മെസ്സേജ് അതാണ്, ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക്, ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക്. ആ ഒരു കാര്യം, അതായത് സ്റ്റെബിലിറ്റി, നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു സ്റ്റെബിലിറ്റി വേണമെന്ന് ആ പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ആ വ്യക്തിയോട് സംസാരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളോട് സംസാരിക്കാൻ ആ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. കമ്മ്യൂണിക്കേഷൻ്റെ ഒരു എനർജി ഇവിടെ ലഭിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് നിങ്ങളും അത് ആഗ്രഹിക്കുന്നുണ്ടാവാം, പക്ഷേ നിങ്ങളും അത് തുറന്നു പറയുന്നില്ല, ആ പേഴ്സണും അത് തുറന്നു പറയുന്നില്ല. ഇവിടെ രണ്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടൊരു എഫേർട്ട് ഇടുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ രണ്ട് പേർക്കും ഒരേപോലെ ആ പേഴ്സണും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കും ആ പേഴ്സണും മിസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കും ആ പേഴ്സണോട് സംസാരിക്കണം എന്നുണ്ട്, ആ പേഴ്സണും നിങ്ങളോട് സംസാരിക്കണം എന്നുണ്ട്. രണ്ട് പേരും അതിനു വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തുന്നില്ല എന്നുള്ളൊരു മെസ്സേജാണ് എനിക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ ചിന്തിക്കുന്നത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരണം, നിങ്ങളോട് സംസാരിക്കണം എന്നുള്ളതാണ്. തമ്മിൽ എന്തോ ഒരു ചെറിയ പിണക്കം ഉണ്ടായിട്ടുണ്ട്. ആ ചെറിയ പിണക്കം മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ്, ചെറിയ പിണക്കമെന്ന് ഞാൻ പറയാൻ കാരണം എനിക്ക് വലിയൊരു കോൺഫ്ലിക്റ്റിൻ്റെ ഒരു എനർജിയൊന്നും ലഭിക്കുന്നില്ല. അതുകൊണ്ടാണ് ആ പിണക്കം മാറ്റാനാണ് ആ വ്യക്തി നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് നാളായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണിത്, നിങ്ങളോട് വന്ന് സംസാരിച്ച് നിങ്ങളുടെ പിണക്കം മാറ്റണമെന്ന്. പക്ഷേ അതിനുവേണ്ടി ഒരു ശ്രമം ആ വ്യക്തി ഇതുവരെ നടത്തിയിട്ടില്ല. അഥവാ ഒരു ശ്രമം ആ വ്യക്തി നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും അത് പരാജയപ്പെട്ടതായിട്ടുള്ള ഒരു എനർജിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇങ്ങനെ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് പേടിയുണ്ട് നിങ്ങളോട് വന്ന് സംസാരിച്ചാൽ.
നിങ്ങൾ ആ വ്യക്തിയോട് ദേഷ്യപ്പെടുമോ എന്നുള്ളൊരു പേടി ആ വ്യക്തിക്കുണ്ട്. കാരണം ഒരിക്കൽ ആ വ്യക്തി സംസാരിച്ച് പരാജയപ്പെട്ടിട്ടുള്ളതാണ്. എങ്കിലും അവരോട് വന്ന് സംസാരിച്ച് നിങ്ങളുടെ പിണക്കം മാറ്റണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ കുറച്ച് ദേഷ്യക്കാരായിരിക്കാം, അതായിരിക്കാം ആ വ്യക്തിക്ക് പേടി നിങ്ങളോട് വന്ന് സംസാരിക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും നിങ്ങൾ പിണങ്ങുന്ന ആൾക്കാരായിരിക്കാം. നിങ്ങളല്ല ആ വ്യക്തി, മേ ബി നിങ്ങളും അങ്ങനെ ആയിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആ വ്യക്തിക്ക് ഒരു പേടി നിങ്ങളോട് വന്ന് സംസാരിക്കാൻ. ഇനി നിങ്ങൾ കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം, ആ ഒരു മെസ്സേജും എനിക്ക് ലഭിക്കുന്നുണ്ട്. ആ പേഴ്സണും അങ്ങനെ ആയിരിക്കാം. ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്, നിങ്ങളും ആ പേഴ്സണെ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് നിങ്ങൾ ആ വ്യക്തിയുടെ മനസ്സിലുള്ളത് എന്ന്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, എന്നാലും കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുള്ളത് എന്ന് ചോദിച്ചാൽ, ആ വ്യക്തിയുടെ ജീവിതത്തിലെ പ്രകാശമാണ് നിങ്ങൾ. അതായത് ആ വ്യക്തിയുടെ ലൈഫിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷമഘട്ടത്തിലൂടെ ആ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ സഹായിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ മോട്ടിവേറ്റ് ചെയ്തിട്ടുള്ളത് പോലെ ആ വ്യക്തിയെ ആരും മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ സഹായിച്ചതുപോലെ ആ വ്യക്തിയെ മറ്റാരും സഹായിച്ചിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ മനസ്സിലാക്കിയതുപോലെ ആ വ്യക്തിയെ വേറെ ആരും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. ആ വ്യക്തി കാണുന്നത് ഒരു രാജാവിനെ പോലെയാണ് അല്ലെങ്കിൽ ഒരു രാജകുമാരിയെ പോലെയാണ് എന്ന് പറയാൻ ഞാൻ പറഞ്ഞിരുന്നല്ലോ. ആ വ്യക്തി നിങ്ങളെ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്ക് വീണ്ടും വീണ്ടും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ടാണ് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുള്ളത് എന്ന് ചോദിച്ചാൽ, ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ആ വഴക്ക് അല്ലെങ്കിൽ ആ പിണക്കമൊക്കെ മാറി ഒരു പുതിയ തുടക്കം ഉണ്ടാവണമെന്ന് വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജും എനിക്ക് ലഭിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. മറ്റൊരു റീഡിങ്ങുമായിട്ട് കാണുന്നത് വരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ബൈ ബൈ.